ഹേയ് പെണ്ണേ, കലം വേണ്ടടി. അടടാ, ഇത് പൊട്ടക്കലമാ, പോടി. ഓരോ ദേശത്തെ മൺകലമാടി പെണ്ണേ, തട്ടാലും മുട്ടിയാലും പൊട്ടാത്ത കലമാടി. പാടി അമ്മവൻ വലമാടി പെണ്ണേ, എന്റെ ഊരിന്റെ പുണ്യമാടി മൺകലം. ഓരോ ദേശത്തെ മൺപാത്രപ്പെരുമയ്ക്ക് കാരണമായൊരു കഥ പറയാം. നന്മകൾ പൂക്കും മനസ്സും കാളിയപ്പവും വാസനയുമുള്ള ഒരു ദേശത്തെ രയരപ്പൻ. താൻ ചുട്ടെടുക്കുന്ന ഒരു കലത്തിലും കാളിയെ കാണുന്ന കാളിഭക്തൻ. കാന്തരു തണലായി തുണയായി കൂടെ പതിവതരത്ന മാമൈനന്തയും. ദാമ്പത്യവൈതരി പൂത്തുവിടർന്നു ചെമ്പനീർ പോലൊരു പൊന്മകളും. കണ്ണേറു തട്ടാതെ കാൽ മുള്ളുകൊള്ളാതെ കൊഞ്ചിച്ചു ലാളിച്ചു വളർത്തിയവർ, കുഞ്ഞിക്കാളിയെ വളർത്തിയവർ. ഒരു കലത്തിനും മൺകുഴയ്ക്കുമ്പോൾ കാളിയെ തുതിക്കും രയരപ്പൻ. ചുറ്റും നടക്കുന്നതൊന്നും അറിയാതെ മണ്ണും കുഴയ്ക്കും അവരെന്നും. ചൂളയിൽ ചുട്ടെടുത്തിടുന്ന പാത്രങ്ങൾ ജീവൻ തുടിക്കുന്നതെന്നു തോന്നും. ഒരു ദിനം കുഞ്ഞിനെ പാലൂട്ടി ഉറക്കി ഭൈരമ്മ പുറംപടി ചെയ്തിടുമ്പോൾ, ഉറക്കമുണർന്നപ്പോൾ കുഞ്ഞിക്കാളി മണ്ണു കുഴയ്ക്കുന്ന അച്ഛനെ കണ്ട് മുട്ടിലിഴഞ്ഞു അടുത്തു ചെന്നു. പൊന്മകൾ അടുത്തു വന്നതറിയാതെ മണ്ണു കുഴയ്ക്കുന്നു രയരപ്പൻ. കാഴ്ചുപടത്തിയ പൊന്മകളെയും മണ്ണോടു ചേർത്തു കുഴച്ചിടുന്നു. തിരികെയെത്തിയ മൈലമ്മയപ്പോൾ കുഞ്ഞിനെ കാണാതെ നിലവിളിയായി. കുഴച്ചുമറിച്ചൊര കളിമൺകൂനയിൽ ഒലിച്ചിറങ്ങുന്നു രക്തച്ചാല്. കുഴച്ചൊര മണ്ണിൽ കളിമൺപ്രതിമ ചലനം നിലച്ചൊര കുഞ്ഞിക്കാളി. നിങ്ങൾ തന്നന്ധമാ ഭക്തിയിൽ പൊരിഞ്ഞതൻ കുഞ്ഞിന്റെ ജീവനല്ലേ. തിരികെ തരുവാനാകുമോ നിങ്ങളുടെ ഭക്തിക്കും കാളിക്കും എൻ മകളെ. ചലനം നിലച്ചു നിന്നൂരയരപ്പൻ നെഞ്ചത്തടിച്ചു നിലവിളിച്ചു. ഞാൻ ചെയ്ത തെറ്റിനു എൻ ജീവനെടുത്ത് തിരികെ തരുമോ എൻ മകളെ. എൻ മകളില്ലാത്ത ജീവിതമമ്മേ, എൻ നാമമില്ലാത്ത പോലെയല്ലേ. തിരികെ തരുവീ എൻ മകളെ, തിരികെ തരുവീ എൻ മകളെ. ഉറക്കത്തിലെന്നപ്പോൾ ഞെട്ടിക്കുഞ്ഞ് കൈകാലിട്ടടിച്ച് ഉറക്കെ കരഞ്ഞു. രയരപ്പൻ ഭക്തിയിൽ പ്രീതയായ കാളി ഓരോ ദേശത്തെ